ഹായ്, വെൽക്കം ടു പെറ്റ്സ് ആൻഡ് ഫിൻസ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് പല സുഹൃത്തുക്കളും നമ്മളോട് വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് ഗ്രൂപ്പ് വഴിയൊക്കെ ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൂടെ എന്ന് പലരും കമൻറ്റ് വിട്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും ലേറ്റ് ആയിട്ടില്ല, കാരണം ഇപ്പോഴും ഇനി തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ച് പറയാം. ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ വളരെയധികം തണുപ്പുള്ള കാലത്ത് നമ്മുടെ ഗപ്പികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. കാരണം പല സുഹൃത്തുക്കൾക്കും ഈ ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പലരുടെയും ഗപ്പികൾ ചത്തുപോകുന്നു. അങ്ങനെ പല ഇഷ്യൂസും ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്പൺ സ്പേസിൽ, അതായത് ഔട്ട്ഡോർ സ്പേസിൽ നമ്മൾ എങ്ങനെയാണ് ഗപ്പികളെ വളർത്തുക? കാരണം മിക്കവാറും നമ്മുടെ നാട്ടിലെ ഫാമുകളും ബ്രീഡേഴ്സും എല്ലാവരും പുറത്താണ് ഗപ്പികളെ വളർത്തുന്നത്. ഫ്രിഡ്ജ് കേസ് ആയിരിക്കാം, അങ്ങനെയുള്ള പല ടാങ്കുകളിൽ, പടുതാക്കുളത്തിലാവട്ടെ, ചെറിയ ചെറിയ ടാങ്കിലാവട്ടെ, എങ്ങനെയാണെങ്കിലും പുറത്താണ് വളർത്തുന്നത്. അപ്പോൾ ഒരു മഴക്കാലം വരുമ്പോഴേക്കും എല്ലാം കൂടെ എടുത്ത് അകത്തേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമായിരിക്കും. അപ്പോൾ അതിനെങ്ങനെ തരണം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷയം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക, ഒരു ഐഡിയ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഗപ്പികളെ വളർത്തുന്നവർ ഇപ്പോൾ നമ്മുടെ നാട്ടിലാവട്ടെ, വേറെ സ്ഥലങ്ങളിൽ, വേറെ ഫോറിൻ കൺട്രീസിലാവട്ടെ, എല്ലാ സ്ഥലത്തും ഗപ്പികളെ വളർത്തുമ്പോൾ മെയിനായിട്ട് ഗപ്പികളെന്നല്ല, നമ്മുടെ അലങ്കാര മത്സ്യങ്ങളെല്ലാം ബ്രീഡ് ചെയ്യുന്നവർക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, അവർ ഇൻഡോറിലാണ് വളർത്തുന്നത്, ഇല്ലെങ്കിൽ ഔട്ട്ഡോർ, നമ്മുടെ കുളങ്ങളിലും അതുപോലെ ഈ സെറ്റ് ചെയ്തിട്ടുള്ള കുളങ്ങളിലും പുറത്തുള്ള ടാങ്കുകളിലൊക്കെ. അപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് നമ്മുടെ നാട്ടിൽ പലരും അഡോപ്റ്റ് ചെയ്യുന്നത്, ഈ പുറത്ത് വളർത്തുക എന്നുള്ളത്. അതിന് ഒരുപാട് ബെനിഫിറ്റുകളും എന്നാൽ അതുപോലെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഈ പ്രശ്നങ്ങൾ, എന്താണ് ഈ ബെനിഫിറ്റ്സ്, എന്താണ് ഗുണങ്ങൾ, എന്താണ് ദോഷങ്ങൾ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. എന്നാൽ മാത്രമേ നമ്മൾ എങ്ങനെ ഇത് തരണം ചെയ്യാന്നുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഔട്ട്ഡോറിൽ, അതായത് പുറത്ത് ഗപ്പി ടാങ്ക് വെക്കുന്നതുകൊണ്ടുള്ള മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ്സ്, അത് അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഫ്രഷ് ഫീലിംഗ് ആണ്. പുറത്തല്ലേ, പുറത്ത് ഔട്ട്ഡോറിൽ എന്ന് പറയുമ്പോൾ ഏതൊരു ജീവിക്കും പുറത്ത് ജീവിക്കുന്നതും അത് അല്ലെങ്കിൽ അകത്ത് അടച്ചിട്ട റൂമിനകത്ത് ജീവിക്കുന്നതും നമുക്കത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെയെന്ന് വെച്ചാൽ ആ ഒരു ഇളം കാറ്റിലും എല്ലാം ആയിട്ട് വെള്ളത്തിൻ്റെ ഒരു, കാരണം പുറത്ത് വെക്കുമ്പോൾ അധികാരക്കാരും ഈ എയറേഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും. ഇതൊരിക്കലും ഒരു തരം സ്റ്റാഗ്നൻ്റ് വാട്ടർ ആയിരിക്കില്ല. എപ്പോഴും ഒരു സർഫസ് മൂവ്മെൻറ്റ് വിൻഡ് കൊണ്ടും അല്ലെങ്കിൽ ഈ ചെറിയ ബ്രീസ്, ചെറിയ നമ്മളെന്താ പറയുക, മന്ദമാരുതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു വെള്ളത്തിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അതുപോലെ ഫ്രഷ് എയർ ആണ് ഓൾവേസ്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്താണ്, നല്ല ലൈറ്റാണ്. അപ്പോൾ അത് മത്സ്യങ്ങൾക്കെന്ന് മാത്രമല്ല, അതിനകത്ത് വല്ല ചെടികളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും എല്ലാം വളരെ ബെനിഫിഷ്യലാണ് ലൈറ്റ്. അപ്പോൾ പുറത്ത് ഉള്ള ടാങ്ക് അകത്ത് വെക്കുന്ന, അടച്ചിട്ട റൂമിനകത്ത് വെക്കുന്ന ടാങ്കിനേക്കാളും എന്തുകൊണ്ടും അതിനകത്ത് ജീവിക്കുന്ന മത്സ്യങ്ങൾക്ക് അതിൻ്റെ ഉപകാരങ്ങളുണ്ട്. എന്നാൽ ദോഷങ്ങൾ എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ പ്രോബ്ലംസ്? ചില പ്രോബ്ലംസ് നോക്കിക്കഴിഞ്ഞാൽ അത് പെർമനന്റ് പ്രോബ്ലംസ് ആണ്. പെർമനന്റ് പ്രോബ്ലംസ് നമുക്ക് അതിനെ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ. എന്നാൽ ചില പ്രോബ്ലംസ് നോക്കിക്കഴിഞ്ഞാൽ അത് ടെമ്പററി ആണ്, സീസണൽ ഇഷ്യൂസ് ആണ് പലതും. അപ്പോൾ ഈ പെർമനന്റ് പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഈ പ്രിഡേറ്റേഴ്സ്, അതായത് എന്താണ് പറയുക, നമ്മുടെ ഈ മത്സ്യങ്ങളെ കട്ടുതിന്നാൻ വരുന്ന ജീവികൾ, ചില പ്രശ്നങ്ങൾ, അതായത് ചില ഡിസഡ്വാൻറ്റേജസ് പെർമനന്റ് ആണ്. അതിന് നമ്മളൊരു പ്രതിവിധി കണ്ടേ പറ്റൂ. അതിലൊന്നാണ് ഈ പ്രിഡേറ്റേഴ്സ്. പിന്നെ വേറൊന്നാണ് പൊല്യൂഷൻ, എന്താ ഇതിന് പറയാ, പരിസര മലിനീകരണം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി പൊല്യൂഷൻ. ഇത് ഈ ഗപ്പി ടാങ്കിനകത്ത് എങ്ങനെയാണ് പൊല്യൂഷൻ അഫക്റ്റ് ചെയ്യുന്നത്? കാരണം ഒരുപാട് നല്ല കാറ്റടിച്ച് കംപ്ലീറ്റ് ഇലകളും കച്ചറയും എല്ലാം കൂടെ ടാങ്കിനകത്തേക്ക് പറന്ന് വന്ന് വീഴുവാണെങ്കിൽ അതൊരു പെർമനന്റ് ഇഷ്യൂ ആണ്. അത് പലപ്പോഴും പല സമയങ്ങളിലും സംഭവിക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഗപ്പീസിനെ വളർത്തുന്ന സമയത്ത് അനുഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്. ഒന്ന് പ്രിഡേറ്റേഴ്സ്, അതായത് ഈ ഫിഷിനെ വന്ന് പിടിച്ച് തിന്നുന്ന ജീവികൾ, രണ്ടാമത്തത് പൊല്യൂഷൻ. ഈ രണ്ടും പെർമനന്റ് പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഔട്ട്ഡോറിൽ ഗപ്പിയെ വളർത്തണം എന്ന് ആഗ്രഹമുള്ളവർ ഇതിനൊരു സൊല്യൂഷൻ ആദ്യം കാണണം. ഈ ഒരു സിറ്റുവേഷൻ മറികടക്കാനുള്ള കാര്യങ്ങൾ ആദ്യം കാണണം. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രൊട്ടക്ഷനാണ്. പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു നെറ്റ് ഈ ടാങ്കിന് മേലെ ഇടാൻ പറ്റുമെങ്കിൽ ഈ മാലിന്യങ്ങൾ, ഇലയും പേപ്പറും ഒക്കെ വന്ന് വീഴുന്നത് ഇല്ലാതാക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പ്രിഡേറ്റേഴ്സിനെ, ഈ ഉടുമ്പ് പോലെയുള്ള ജീവികളെയൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഉടുമ്പ് മാത്രമല്ല, കൊക്കുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. കൊക്കും ഈ വന്ന് മത്സ്യങ്ങളെ കൊത്തി തിന്നുന്നത് ഒരു സാധാരണ സംഭവമാണ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ മീൻ കൊത്തിപ്പന്മ എന്നൊക്കെ പറയുന്ന, അതിനെന്താ നമ്മുടെ നാട്ടിലെ പേരാണ് പറഞ്ഞത്, അങ്ങനെയുള്ള പക്ഷികളെല്ലാം ഇത് ഉപദ്രവം ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന്. പിന്നെ ഇതാണ് ഈ പെർമനന്റ് പ്രോബ്ലംസ് ഔട്ട്ഡോറിൽ വെക്കുന്നതുകൊണ്ട്. എന്നാൽ സീസണൽ പ്രോബ്ലംസ് ഉണ്ട്, ടെമ്പററി പ്രോബ്ലംസ്. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് മെയിനായിട്ട്. ഇതെല്ലാം പറഞ്ഞ് അങ്ങോട്ടാണ് എത്തിയത്. അത് മെയിനായിട്ടുള്ളത് മഴ, റെയിൻ. പിന്നെ ഉള്ളത് നല്ല എന്താണ്, തണുപ്പ്,
വിന്റർ സമയങ്ങളിൽ ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആയിക്കഴിഞ്ഞാൽ അതാണ് നെക്സ്റ്റ് തലവേദന വരുന്നത്. തണുപ്പ് കാലത്ത് എങ്ങനെ ഇവരെ സംരക്ഷിക്കണം? ഒരു ടാങ്ക് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. 19 ടാങ്ക് പുറത്ത് വെച്ചവർക്ക് തണുപ്പ് കാലത്ത് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്, ഈ ടെമ്പററി പ്രശ്നങ്ങൾ വരുമ്പോൾ, ടെമ്പററി നല്ല പെർമനന്റിനും ടെമ്പററിക്കും കൂടെ ഒരു സൊല്യൂഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനെ നമ്മളിപ്പോൾ ഒരു 4 തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പ്രൊട്ടക്ഷൻ, ക്ലീനിങ്, അതിൻ്റെ കൂടെ തന്നെ വാട്ടർ ചേഞ്ച്, ഫുഡ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിച്ചേ പറ്റൂ. വേറെ വഴിയില്ല. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തണുപ്പ് കാലം അല്ലെങ്കിൽ മഴക്കാലം വരുന്നതിന് മുമ്പായിട്ട് ടാങ്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഈ ആൽഗെ അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം കളയുക. കാരണം ഇതൊക്കെ തണുപ്പിനെ പിടിച്ചു വെക്കുന്ന സാധനങ്ങളാണ്. തണുപ്പ് അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു റീസണാണ് ആൽഗെ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യുക. അപ്പോൾ പിന്നെ വാട്ടർ ചേഞ്ച്, ഇപ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് വീക്ക്ലി 30%-നൊക്കെയാണ്. അത് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, വളർത്തി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയാണ് ഇത് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അത് ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ആവറേജ് പറയുകയാണെങ്കിൽ വീക്ക്ലി 30% നോർമലി ചെയ്യേണ്ടത്. എന്നാൽ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്കത് എവറി 3 ഡേയ്സിൽ ഒരു 30% എന്നുള്ള രീതിയിൽ വാട്ടർ ചേഞ്ച് കൂട്ടിക്കൊണ്ടുവരണം. മഴവെള്ളം വീഴാൻ ചാൻസ് ഉണ്ടെങ്കിലാണ് പറയുന്നത്. അതുപോലെ വാട്ടർ ചേഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുതിയ വാട്ടർ നിറക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ടാങ്കിലെ വെള്ളവും പുതിയ നിറക്കാൻ പോകുന്ന വെള്ളവുമായിട്ട് ഒന്ന് pH എങ്കിലും ടെസ്റ്റ് ചെയ്യുക. pH എങ്കിലും ടെസ്റ്റ് ചെയ്തിട്ട് അത് എന്താ പറയുക, ഒരു സെയിം pH ഉള്ള വെള്ളം മാത്രം നിറക്കാൻ ശ്രദ്ധിക്കുക. കാരണം മഴക്കാലത്ത് ഈവൺ കിണറിലെ വെള്ളത്തിന് പോലും pHൻ്റെ വേരിയേഷൻ വരാം. അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് പറയുന്നത്. ഈ മഴക്കാലമൊക്കെ ആവുന്നതിന് മുമ്പ് ഒരു വാട്ടർ ടെസ്റ്റ് കിറ്റ് കയ്യിൽ വാങ്ങി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്താ പറയുക, ഇവർക്ക് എങ്ങനെയൊക്കെ ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ പറ്റുമോ അങ്ങനെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഫുഡുകളായിരിക്കണം കൊടുക്കുന്നത്. അത് ഒന്നാമതായിട്ട് നമ്മൾ ഈ ലൈവ് ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക. വേറെ അഭിപ്രായങ്ങൾ വേറെ വീഡിയോകളിൽ ഉണ്ടാവാം. അത് നിങ്ങൾ മാത്രം സെലക്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതൊക്കെ ട്രയൽ ആൻഡ് എററിലൂടെ പിന്നെ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് ഫോളോ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് എൻ്റെ ഒരു മീനിങ്. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡ് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പറയാറില്ലേ, മഴക്കാലത്ത് പൊതുവേ നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്നൊരു കാര്യമാണ് മഴക്കാലത്ത് കർക്കിടക കഞ്ഞി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് എന്തിനാണ്, വെറുതെ ആണോ? അല്ല, അതൊക്കെ ഒരു പിന്നെ ട്രഡീഷണലായിട്ട് പാരമ്പര്യമായിട്ട് പഴമക്കാർ പറയുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. ആ കാലത്ത് മനുഷ്യർക്കൊരു പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും മൃഗങ്ങൾക്കും മത്സ്യങ്ങൾക്കും വേണ്ടേ? അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഫുഡുകൾ നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. ഈ കളർ ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ അതാണ്. പിന്നെ ലൈവ് ഫുഡ് പരമാവധി മോയിന, ഡാഫ്നിയ, പിന്നെ എന്താണ് നമ്മുടെ ബ്രൈൻ ഷ്രിംപ്, അങ്ങനെയൊക്കെ ഉള്ളത് ഈ ഗപ്പികളുടെ തീറ്റയിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ തണുപ്പ് അതുപോലെ മഴവെള്ളം, ഇത് രണ്ടും ഇന്റർ ലിങ്ക്ഡ് ആണല്ലോ. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ തണുപ്പ് കൂടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ മഴവെള്ളം ഇപ്പോൾ ചില റിസർച്ചിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഴവെള്ളം നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതിന് മെയിനായിട്ട് പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മഴവെള്ളത്തിൽ ഒരുപാട് പിന്നെ കെമിക്കൽസ് പിന്നെ ഡിസോൾവ് ആയി വരാനുള്ള ചാൻസസ് പറയുന്നുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ വെള്ളം ഡയറക്റ്റായിട്ട് ടാങ്കിലേക്ക് പോവുകയാണെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. അപ്പോൾ മഴവെള്ളം വീഴുന്നത് കൊണ്ടുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളത്തിൻ്റെ pH കുറയുന്നതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. പ്രശ്നം എന്ന് പറയുന്നത് pH ഒരു 6 to 8 അകത്ത് നിൽക്കുന്ന ഒരു വെള്ളത്തിന് വലിയൊരു പ്രോബ്ലംസ് ഇല്ല. അപ്പോൾ ട്രഡീഷണലായിട്ട് ഈ തണുപ്പ് കുറക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ളവർ ചെയ്യുന്നത് ഓടുണ്ടല്ലോ, ഓട്, ബ്രിക്സ്, ചുടുകട്ട, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ടാങ്കിനകത്ത് വെക്കുന്ന കാണാറുണ്ട്. നല്ലതായിരിക്കാം, കാരണം അവരവരുടെ എക്സ്പീരിയൻസിലൂടെ തെറ്റായ ഒരു കാര്യം പറയില്ലല്ലോ. അപ്പോൾ അത് ശരിയായിരിക്കാം, അത് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല. കാരണം അത് പിന്നെ ഹീറ്റ് പിടിച്ചു വെക്കുന്നുള്ളത് ഒരു പോയിന്റ് തന്നെയാണ്. അത് തന്നെ സയന്റിഫിക് പോയിന്റ്സ് ഉണ്ട്, എന്നാൽ ഇല്ല എന്ന് പറയുന്നവരും ഉണ്ട്. നമ്മൾ ആ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കോൺട്രോവേഴ്സിയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അത് അവരവൻ എന്താ പറയുക, നമ്മൾ തന്നെ ട്രയൽ ആൻഡ് എററിലൂടെ നമുക്കത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതൊരു ട്രഡീഷണൽ മെത്തേഡ് ആണെന്ന് ഞാനിവിടെ മെൻഷൻ ചെയ്തതേ ഉള്ളൂ. അത് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അഡ്വാൻസ്ഡ് മെത്തേഡ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഹീറ്റർ ഉപയോഗിക്കാം, ബൾബ്സ് ഉപയോഗിക്കാം. നല്ല നമ്മുടെ നാട്ടിലെ പഴയ ബൾബ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ LED ബൾബല്ല, അതിന് ചൂടൊന്നുമില്ല. നാട്ടിലെ പഴയ ബൾബ് 60-ന്റെ ബൾബ് 100-ന്റെ ബൾബ് എന്നൊക്കെ പണ്ട് നമ്മുടെ ചെറുപ്പത്തിൽ പറയാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഫിലമെന്റസ് ബൾബുകൾ ഉപയോഗിക്കാം, എന്നാൽ വെള്ളത്തിനൊരു ചൂട് കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതിനേക്കാളൊക്കെ ബെറ്റർ എന്താണെന്ന് അറിയാം, നമുക്ക് ഈ ഏരിയ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും വളരെ നല്ലത്. എന്തിന് വലിയ ബിൽഡിംഗ് ഒന്നും ആസ്ബറ്റോസ് ഷീറ്റ് ഒന്നും വാങ്ങിയിടണ്ട, ജസ്റ്റ് ഒരു
ഒരു പടുത പോലെ ഒരു ഷീറ്റ് കെട്ടിയാൽ തന്നെ മതി നമുക്ക് മഴവെള്ളം വീഴുന്നത് ഇല്ലാതാക്കാം ആ ഒരു ഏരിയയിൽ. പണ്ടത്തെ ഒരു കണ്ടീഷൻ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും ഇല്ലല്ലോ, പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ വളർന്നു വന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തിന് മുമ്പ് എല്ലാവരും കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് വീട്ടിൽ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മളും ഇതുപോലെ ടാങ്കുകൾ പുറത്ത് പിന്നെ വെച്ച് ഫിഷിനെ വളർത്തുന്നവർ ആ ഒരു അറേഞ്ച്മെൻറ്റ് ജസ്റ്റ് ഒരു തല്ലിക്കുട്ടി ഒരു ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ ടാങ്കുകൾ തൽക്കാലം അതിലേക്ക് നീക്കി വെക്കാൻ പറ്റുമെങ്കിൽ എക്സലൻറ്റ്. അത് സൈഡിലൂടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കെട്ടി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിലും നല്ലൊരു മാർഗം വേറെയില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പിന്നെ ഗപ്പികളുടെ സംരക്ഷണം ഈ മഴക്കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനകത്ത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. അത് പിന്നെ ഔട്ട്ഡോറിൽ വെക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഈ 2 കാര്യങ്ങൾ പറഞ്ഞു. ഗുണങ്ങളും ദോഷങ്ങളും പറഞ്ഞു. പിന്നെ ഗുണങ്ങൾ കുറച്ച് ഉള്ളത് പറഞ്ഞു. ദോഷങ്ങളാണെന്നുണ്ടെങ്കിൽ പെർമനന്റ് ദോഷങ്ങളുമുണ്ട്, പിന്നെ സീസണലായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിന്നെ അവതരിപ്പിച്ച ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കുക. ചാനലിനെ കുറിച്ച് പിന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ പിന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലോ എവിടെയെങ്കിലും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഇമെയിലിനകത്ത് പിന്നെ അയച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി വേറൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.